ബിഗ് ബോസ് സീസൺ 3-ൽ മിക്ക മത്സരാർത്ഥികളും പ്രേക്ഷകർക്ക് ഏറെ പരിചിതമായിരുന്നു. എങ്കിലും ഋതു മന്ത്രയെക്കുറിച്ച് അധികം ആളുകൾക്ക് അത്ര പരിചയം ഉണ്ടായിരുന്നില്ല. സോഷ്യൽ മീഡിയയിൽ സജീവമായ ഒട്ടേറെ സൗന്ദര്യ മത്സരങ്ങളിൽ പങ്കെടുത്ത ഋതു കണ്ണൂർ സ്വദേശിനിയാണ്. ബിഗ് ബോസിലും പൊതുവെ ഒച്ചപ്പാടും ബഹളവും ഒന്നുമില്ലാതെ വളരെ ശാന്തമായിട്ടാണ് ഋതു മന്ത്ര ഇടപെട്ടിരുന്നത്. എങ്കിലും സംസാരിക്കാൻ കിട്ടുന്ന അവസരങ്ങളൊന്നും വെറുതെ കളയാറുമില്ലായിരുന്നു. ടാസ്കുകളിലും സജീവമായി തന്നെ ഇടപെട്ടിരുന്നു ഋതു. അതോടൊപ്പം ഋതു ഫൈനൽ മത്സരാർത്ഥി കൂടിയായിരുന്നു. ഇപ്പോൾ താരത്തിൻ്റെ ചില തുറന്നു പറച്ചിലുകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. നിങ്ങൾ കാണുന്നതിന് മുൻപേ ഒരു ഋതു ഉണ്ട്. എൻ്റെ അമ്മ ചെന്നൈയിലായിരുന്നു ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അന്നാണ് ഞാൻ ജനിക്കുന്നതും. അങ്ങനെ ജീവിതം വളരെ സ്മൂത്തായി പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ എനിക്ക് 2 വയസ്സുള്ളപ്പോഴാണ് അച്ഛൻ മരിക്കുന്നത്. അച്ഛൻ്റെ മരണശേഷം അമ്മയെ എല്ലാവരും നിർബന്ധിച്ചു മറ്റൊരു വിവാഹം കഴിക്കാൻ വേണ്ടി. പക്ഷേ അമ്മ താല്പര്യമില്ലെന്ന് പറഞ്ഞു. ഞാൻ വേറൊരാളെ കെട്ടി അയാൾ മരിച്ചുപോയാൽ എന്തു ചെയ്യും? അതുകൊണ്ട് ഞാൻ അവളെ വളർത്തി വലുതാക്കിക്കൊള്ളാമെന്നായിരുന്നു അമ്മ പറഞ്ഞത്. അമ്മയുടെ നിശ്ചയദാർഢ്യമാണ് ഞങ്ങൾ പിന്നീട് ഒറ്റയ്ക്കാകാൻ കാരണം. അമ്മയ്ക്കെന്നെ നോക്കുന്നതും ജോലി നോക്കുന്നതും വലിയ പോരാട്ടമായിരുന്നു. അങ്ങനെ ഞാൻ നാട്ടിലേക്കെത്തി. വർഷത്തിൽ ഒരിക്കലായിരുന്നു അമ്മ എൻ്റെ അടുത്തേക്ക് എത്തുന്നത്. കുട്ടിക്കാലം എന്നെ നോക്കാൻ ആരുമില്ല. അപ്പൂപ്പനും അമ്മൂമ്മയും ഒപ്പമുണ്ടായിരുന്നു. എങ്കിലും അവർ അവരുടെ ലോകത്തായിരുന്നു. എനിക്ക് കുറേ കൈപ്പേറിയ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മറ്റു കുട്ടികളുടെ അച്ഛനും അമ്മയും സ്കൂളിൽ കൊണ്ടാക്കുന്നത് കണ്ടിട്ട് ഞാൻ കരഞ്ഞിട്ടുണ്ട്. പക്ഷേ ചെറുതിലെ തന്നെ ഞാൻ വ്യത്യസ്തയാണെന്ന് എനിക്ക് തോന്നിയിരുന്നു. വീട് വയ്ക്കാനുള്ള പോരാട്ടത്തിലായിരുന്നു അമ്മ. പിന്നെ കുറേ കാലം കഴിഞ്ഞിട്ടാണ് അമ്മ നാട്ടിലേക്ക് വരുന്നത്. ആലക്കോട്ടിൽ നിന്നുമാണ് ഞാൻ മോഡൽ രംഗത്തേക്ക് എത്തുന്നതും. അപ്പോൾ പറയേണ്ടല്ലോ, ചന്ദ്രനിൽ പോകുന്നത് പോലെയാണ് ആളുകൾ നമ്മെ നോക്കിയിരുന്നത്. പെൺകുട്ടികളെ പഠിപ്പിച്ചിട്ട് വേറെ കാര്യമൊന്നുമില്ല എന്ന മെൻറ്റാലിറ്റിയുള്ള ആളുകളായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ രണ്ടാളും നന്നായി മുന്നോട്ട് പൊയ്ക്കൊണ്ടിരുന്നപ്പോഴാണ് മുൻപോട്ടുള്ള പഠനം എങ്ങനെയെന്ന തോന്നലിൽ വന്നു നിന്നത്. ഈ കുട്ടിയെ കെട്ടിച്ചു വിടാൻ പറഞ്ഞുകൊണ്ട് ആളുകളെത്തി. അതാണ് നാട്ടിലെ ഒരു കസ്റ്റം. എന്നിട്ടും ഞാൻ ജേർണലിസത്തിൽ ചേർന്നു. ആളുകളുടെ എതിർപ്പ് വകവയ്ക്കാതെ അതെൻ്റെ മോളാണ്, ഞാൻ നോക്കിക്കോളാം എന്ന അമ്മയുടെ തീരുമാനമാണ് എന്നെ സഹായിച്ചതും. ഒരു ബാങ്ക് ബാലൻസും കരിയറും ഒന്നുമില്ലാതെ വിവാഹത്തിലേക്ക് കടക്കാൻ പാടില്ല എന്ന് എൻ്റെ മനസ്സ് പറഞ്ഞിരുന്നു. അങ്ങനെ ഡിഗ്രി ചെയ്തു. ആ സമയത്താണ് ഫാഷൻ എന്ന സിനിമ വരുന്നത്. അത് കണ്ടപ്പോൾ എൻ്റെ കൂട്ടുകാർ പറയുമായിരുന്നു, നിനക്ക് മോഡലിംഗ് പറ്റും, നിനക്ക് നല്ല ഹൈറ്റ് ഉണ്ടല്ലോ എന്ന്. പക്ഷേ അതൊന്നും എനിക്ക് നടക്കില്ല എന്ന തോന്നലായിരുന്നു അന്ന്. ഇത്രയും വലുതായിട്ടും അമ്മയുടെ കയ്യിൽ നിന്നും പൈസ വാങ്ങുക ഭയങ്കര മോശമായി തോന്നി. അങ്ങനെയാണ് സ്വന്തമായി ഒരു ജോലി വേണമെന്ന് തോന്നിയതും. അങ്ങനെ ഒരു ഷോ കാണാൻ ഞാൻ പോയിരുന്നു. അതോടെ ജീവിതം മാറിമറിയുകയാണ് ചെയ്തത്. ആദ്യത്തെ ഒരു ചാൻസ് മാത്രമായിരുന്നു അത്. ക്ലാസ് ഇല്ലാത്ത ശനി ഞായർ ദിവസങ്ങളിൽ ഞാൻ മോഡലിംഗ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ആളുകൾ എനിക്ക് ചെറിയ ചാൻസ് തരാൻ തുടങ്ങിയിരുന്നു. തുടർന്ന് അതായി എൻ്റെ പാഷൻ. പക്ഷേ പിന്നെ വർക്ക് കുറഞ്ഞു വരുമ്പോൾ അമ്മയോട് വീണ്ടും ക്യാഷ് ചോദിക്കാൻ തുടങ്ങി. മാസത്തിൽ 2 തവണ വർക്ക് കിട്ടിയാൽ അത് തീർത്തും മുൻപോട്ട് പോകാനാകില്ല എന്നും മനസ്സിലായി. പിന്നീട് ജീനിൻ്റെ സഹായത്തോടെ കിങ് ലെയറിലേക്ക് എത്തി. അവിടെ നിന്നാണ് ജീവിതം മാറിമറിഞ്ഞത്. അമ്മയെ കൂട്ടി കൊച്ചിയിലേക്കെത്തി. ചെറിയ നല്ല വർക്കുകൾ കിട്ടാൻ തുടങ്ങി. എൻ്റെ നാട് പോലെയുള്ള സ്ഥലങ്ങളിൽ നിന്നുള്ളവർ സിനിമാ ഫീൽഡിൽ വളരെ കുറവാണ്. എങ്കിലും എനിക്കെൻ്റെ കഴിവിൽ വിശ്വാസമായിരുന്നു. മുൻപ് ഉയരത്തെ ഓർത്ത് കരഞ്ഞിരുന്നുവെങ്കിലും അതേ കാരണം തന്നെയാണ് എനിക്ക് മോഡലിംഗിൽ തുണയായതും. ഋതു പറയുന്നു,